ദേശീയപാത വികസനത്തിലെ കാലതാമസവും പ്രധാന പാതകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകാത്തതുമാണ് കാസർഗോഡ് ജില്ലയിലെ വാഹനാപകടങ്ങൾക്ക് പ്രധാന കാരണം. അപകടങ്ങളുടെ എണ്ണം നേരിയ തോതിൽ കുറയ്ക്കാനാവുന്നുണ്ടെങ്കിലും മരണസംഖ്യ വർദ്ധിക്കുന്നതാണ് പ്രധാന പ്രശ്നം. കാസർഗോഡ് ജില്ലയിൽ ഈ വർഷം 850 വാഹനാപകടങ്ങളിലായി 113 പേരാണ് മരിച്ചത്. കഴിഞ്ഞ വർഷം ഇത് 108 പേരായിരുന്നു. 1000-ലധികം പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. വാഹനാപകടങ്ങളിൽ അധികവും നടക്കുന്നത് ദേശീയപാതയിലും കാസർഗോഡ് മുതൽ കാഞ്ഞങ്ങാട് വരെ പുതുതായി പണിത KSTP പാതയിലുമാണ്. ദേശീയപാതയിലെ പ്രധാന അപകട മേഖലകളിൽ ഒന്നാണിത്. ചട്ടഞ്ചാലിലെ ആലട്ടി വളവ്. പുതുതായി എത്തുന്ന ഏതൊരു ഡ്രൈവർക്കും ആശങ്കയോടെ മാത്രമേ ഈ പാതയിലൂടെ കടന്നു പോകാനാവുകയുള്ളൂ. റോഡ് പരിചയമില്ലാത്തവർക്ക് ബുദ്ധിമുട്ടിത്, കാരണം നമുക്കെല്ലാം ദിവസം പോകുന്നതുകൊണ്ട് നേരിട്ട് നമുക്ക് അറിയുന്നതുകൊണ്ട് പ്രശ്നമില്ല. കയറ്റവുമാണ്, അതേസമയം റോഡിന് വീതി വളരെ കുറവാണ്. റോഡ് വീതി കൂട്ടാതെ അവിടെ ആക്സിഡൻറ്റുകൾ കുറക്കാൻ സാധിക്കും തോന്നുന്നില്ല. കൊടും വളവുകളിലും അപകട മേഖലകളിലും സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികളിലടക്കം വീഴ്ച. സൂചനാ ബോർഡുകൾ ഡ്രൈവർക്ക് കാണാത്ത വിധം കാട് മൂടി. റോഡിൻ്റെ വീതി കുറച്ചുകൂടെ കൂട്ടണമായിരുന്നു, എന്നാൽ തന്നെ ഈ പ്രശ്നം തീരട്ടായിരുന്നു. ദേശീയപാത വികസനത്തോട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും എന്ന് എന്നതാണ് ജനങ്ങളുടെ ചോദ്യം. 2 വർഷം മുമ്പ് തുറന്നുകൊടുത്ത കാസർഗോഡ് കാഞ്ഞങ്ങാട് KSTP പാതയിൽ അമിത വേഗതയാണ് അപകടങ്ങൾക്ക് കാരണം. ഇതുവരെയും റോഡിൽ ഒരു ക്യാമറ പോലും സ്ഥാപിച്ചിട്ടില്ല. ജില്ലയിൽ ആകെ പരിശോധനയ്ക്കുള്ളത് 2 ഇൻ്റർസെപ്റ്റർ മാത്രം. അതിലൊന്ന് കേടായി കിടക്കുന്നു. ഇവിടെ നിയമം പാലിക്കുന്നില്ല. 40 സ്പീഡാണ് നമ്മൾ ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇവിടെ പറയുന്നത് 100 സ്പീഡിൽ. ഉപ്പള, നീലേശ്വരം, കരുവാച്ചേരി, പെരിയ, ഞാണങ്കൈ എന്നിവയും ജില്ലയിലെ പ്രധാനപ്പെട്ട അപകട മേഖലകളാണ്. ദേശീയപാതയും KSTP പാതയും കേന്ദ്രീകരിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയാൽ തന്നെ ജില്ലയിലെ അപകടങ്ങൾ പകുതിയിലധികമായി കുറക്കാം. കാസർഗോഡ് നിന്നും ക്യാമറമാൻ സുനിൽകുമാറിനൊപ്പം മുജീബ് റഹ്മാൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.